ഇതാണ് കാഞ്ഞങ്ങാടുള്ള ദമ്മലബാർ. ഇവിടെ അടിപൊളി ബീഫ് ഷവർമ കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് പോയി നോക്കാൻ വിചാരിച്ച് 2 യമണ്ടൻ ഷവർമ സ്ക്വയർ, അതും നേരം ഇരുട്ടി കഴിഞ്ഞിട്ടും അവിടെ ഉണ്ടെങ്കിൽ അവിടുത്തെ കച്ചവടം ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇവർ കൂടുതൽ വെജീസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, കസ്ലീവ്സും ഫ്രഞ്ച് ഫ്രൈസും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ബാക്കി ഫുള്ളും മീറ്റാണ്. ഞാൻ ഹുബൂസിലൊരു ചിക്കൻ ഷവർമയും റുമാലിയിലൊരു ബീഫ് ഷവർമയും പറഞ്ഞു. ഇതവരുടെ ചിക്കൻ ഷവർമ വെറും 60 രൂപക്ക് നല്ല തടിയൻ ഷവർമ. ഫസ്റ്റ് ബൈറ്റ് എടുത്തപ്പോൾ തന്നെ ഞാൻ ഇംപ്രസ്ഡായി. 60 രൂപക്ക് ഒരു കിടിലൻ ഷവർമ തന്നെ. സംഭവം മുഴുവനും ചിക്കനാണ്. പിന്നെ അടുത്തത് ബീഫ് ഷവർമ ട്രൈ ചെയ്ത് നോക്കി. 110 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. സംഭവം ഒരു ബൈറ്റ് എടുത്ത് നോക്കി. അതിൻ്റെ മസാലയൊക്കെ നല്ല കിടിലനാണ്. പക്ഷെ ആ ബീഫും റുമാലിയും രണ്ടും നല്ല ചൂയിയായിരുന്നു. മേ ബി ഞാൻ പോയ അന്നത്തെ പ്രശ്നമായിരിക്കാം. എന്തായാലും ഒരിക്കൽ കൂടി ട്രൈ ചെയ്യണം. പിന്നെ ഒരു നല്ല ഡീസൻറ്റ് ചായയും കൂടി അവിടെ നിന്ന് കുടിച്ച്. അവിടുത്തെ ചിക്കൻ ഷവർമ മസ്റ്റ് ട്രൈ ചെയ്യാൻ തന്നെ ഞാൻ പറയും. അപ്പോൾ എല്ലാവരും പോയി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.